നിമിത്ര ടെസ്റ്റ് വേൾഡിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2023 തുടക്കത്തിലെ എല്ലാവർക്കും സ്പെഷ്യലുകളുണ്ടാവും. ഞങ്ങളുടെ സ്പെഷ്യല് അയല നൈമിത്രയുടെ രീതിയിൽ മുളകിട്ടതും ചക്ക എരിശേരിയുമാണ്. അപ്പോൾ വായോ അയലക്കുട്ടന്മാർ, ഇതാണ് ഇതാണ് നമ്മുടെ അയല മുളകിട്ടതിന് വേണ്ടിയിട്ടുള്ള കടുക് വറുക്കാനും കറിയിൽ ചേർക്കാനും കൂടെയുള്ള സംഭവം. നോൺ വെജ് ഇല്ലാതെ ഒരു ദിവസവും എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന് ചിക്കനും ഫിഷുമാണ് ഏറ്റവും ഫേവറേറ്റ് എന്ന് വെച്ചാൽ ആഗ്രഹം. കഴിക്കുന്നത് ബീഫും കഴിക്കും, പക്ഷേ ചിക്കനും മീനും. അതിൽ മീനാണ് ഒരു ദിവസം ഒഴിച്ചുകൂടാനാവാത്തത്. അപ്പോൾ അതിൽ അയല മുളക് ഇട്ടത് പുളിയും മുളകും വയ്ക്കും എന്ന് പറയും. ഇത് നമ്മൾ അയല മുളക് ഇട്ടതായിട്ട് വയ്ക്കുക. അതിന് കടുക് താളിക്കാനുള്ള വറ്റൽ മുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി. തക്കാളി കറിയിൽ ചേർക്കാനാണ്. വാളൻപുളിയാണ് ചേർക്കുന്നത്, വടക്കൻപുളിയല്ല. ഞങ്ങൾക്ക് വാളൻപുളിയാണ് ഇഷ്ടം, അതുകൊണ്ട് വാളൻപുളിയാണ് ചേർക്കുന്നത്. നിങ്ങൾ വടക്കൻപുളി ചേർത്തോളണം കേട്ടോ. അപ്പോൾ 4 അയലമീനെടുത്ത് നന്നായി കഴുകി വരഞ്ഞു വെച്ചിട്ടുണ്ട്. നന്ന് കണ്ടിച്ച് കഴുകി വരഞ്ഞു വെച്ചിട്ടുണ്ട്. ദേ കറിച്ചട്ടി വെച്ചു, അതിലേക്ക് ഉലുവയിട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവയിട്ടു. കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടെന്ന് കരുതി പറയാത്തതാണ് കേട്ടോ. എന്നിട്ട് ചെറിയ ഉള്ളി ഇട്ടു, 2-3 ചെറിയ ഉള്ളിയേ ഉള്ളൂ കേട്ടോ. അതാണ് എടുത്ത് ഇട്ടേക്കുന്നത്. കടുക് പൊട്ടിക്കാനാത് മതിയല്ലോ. അപ്പോൾ കടുകിട്ട് ഉലുവയിട്ടു, ചെറിയ ഉള്ളി കടുക് പൊട്ടിക്കാൻ വേണ്ടി ഇട്ടു. കടുക് പൊട്ടിക്കാൻ വേണ്ടി ഇട്ടുള്ളു കേട്ടോ. ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ചില സംഭവങ്ങൾ നടന്നു. ഗ്യാസ് തീർന്നുപോയി, മാറ്റി വെച്ചു. അതാണ് നിങ്ങൾ കണ്ടത്. കടുക് പൊട്ടാൻ ഇത്തിരി സമയമെടുക്കും. അപ്പോഴത്തേക്ക് കാണിക്കാം. വയോ ഉള്ളി നന്നായി മുത്തപ്പോഴത്തേക്കും വറ്റൻമുളക് ഇട്ട് കൊടുത്തു. വറ്റൻമുളക് ആദ്യമായിട്ടാ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെയാണ് ഈ പാചകം ഒക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. പഴയ ആൾക്കാർക്കെല്ലാം അറിയാമല്ലോ. പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് പച്ചമുളക് ഒന്ന് വഴന്ന് വരുമ്പോൾ തക്കാളി കൂടി ഇട്ട് കൊടുക്കും. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ബാക്കി. ഇതിൽ നമ്മൾ മറന്നുപോയ ഒരു സംഭവമുണ്ട്. ഇഞ്ചി ആദ്യം ഇടണമായിരുന്നു, മറന്നുപോയി കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നേരെ ചെയ്തോളണം. ഇത് എന്തെങ്കിലും ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് അതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയും കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്തോളണം. ഇഞ്ചി ആദ്യം ഇടണമായിരുന്നു, മറന്നുപോയതാണ്. എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ വരുമ്പോൾ ഞാനത് മറന്നുപോകും. നന്നായി വഴന്നു വന്നപ്പോഴത്തേക്കും മസാലകൾ ഇടാൻ തുടങ്ങി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടമുള്ള മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണം. കാശ്മീരിയും സാധാ മുളക് പൊടിയും നമ്മൾ ചേർക്കുന്നുണ്ട്. നമുക്ക് എത്ര എരിവാണോ വേണ്ടത് നമ്മൾ അത്രയും ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ കുറച്ച് മാത്രം ഇട്ടു. മുളകിട്ടതായതുകൊണ്ട് മല്ലിപ്പൊടിയൊക്കെ കുറച്ച് മാത്രമാണ് ഇട്ടേക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്, എല്ലാവർക്കും അറിയാം. പുളിയും കൂടെ ഒഴിച്ചു കൊടുത്തു, വാളൻപുളിയും കൂടെ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കി ഇങ്ങനെ അതിൽ ചെറിയ ചൂട് വരണം. തിളച്ച വെള്ളത്തിലാണ് പുളി ഇട്ടത് കേട്ടോ. പച്ചവെള്ളത്തിൻ്റെ ഒരു കളിയും എനിക്കില്ല. അതാണ് ഉപ്പിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് കൂട്ടിട്ടിട്ട് അതിലിങ്ങനെ ഒന്ന് ചൂടാക്കിയെടുത്തു. എത്ര പച്ചപ്പ് എനിക്ക് ഒന്നിനും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അയലമുളക് കിട്ടത് നൈമിത്ര സ്പെഷ്യൽ കറി തിളയ്ക്കാനായിട്ടുള്ള ശരിയാക്കി വെച്ചിട്ടുണ്ട്, അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു ടിപ്പാണ്, അടച്ചു വെച്ചാൽ ഗ്യാസ് കുറച്ച് മാത്രമേ ആവുകയുള്ളൂ, അതുകൊണ്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ പുറത്താണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അകത്തെ കാഴ്ചകൾ കണ്ടു കണ്ട് നിങ്ങൾ മടുത്ത് കാണും. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി. ഈ 4 ചുവരുകൾക്കിടയിൽ നിന്ന് ഈ ഗേറ്റിനകത്താണ് ഇപ്പോൾ എൻ്റെ ഒരു ഷൂട്ടെന്ന് പറയുന്നത്. പുറത്തോട്ടിറങ്ങി ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല, സാഹചര്യമല്ല, പല കാരണങ്ങൾ കൊണ്ട്. 2023 എല്ലാം കൊണ്ടും നൈമിത്രയ്ക്കും നൈമിത്ര ടേസ്റ്റി വേൾഡിനും നിങ്ങൾക്കും ലോകത്ത് മുഴുവനും നല്ലതായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കറി തിളച്ചിട്ടുണ്ട്, മീനിടാറായി. അപ്പോൾ നോക്കാം. അപ്പോൾ മീനിടാൻ പോവുകയാണ്, മാമിയാണ് ചെയ്യുന്നത്.
പറക്കി വെക്കണേ അമ്മി, പറക്കി വെക്കണം. പറക്കി പറക്കി നേരത്തെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതോ അയലക്കുട്ടന്മാരെ ഇട്ടിട്ടുണ്ട്. ആ അരപ്പ് ഇങ്ങനെ കറി ഇതിലോട്ട് കോരി ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് കുലുക്കണം, എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ മാമി ഇങ്ങനെ എടുത്ത് കുലുക്കാമെന്നാണ് പറയുന്നത്, കുലുക്കി കൊടുക്കാം. അപ്പം കറി ഇപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പറ്റി പിടിച്ച് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്തത് നോക്കാം. നമ്മൾ ചക്ക അരിശേരിക്ക് തേങ്ങ വറുത്തിടാൻ പോവുകയാണ്. തേങ്ങ, ചെറിയ ഉള്ളി, ഉഴുന്ന് എല്ലാം ചേർത്തിട്ട് കടുക് ആക്കിയിടും. അത് ഞങ്ങൾ കടുകിടും. കടുക് പൊട്ടിക്കഴിയുമ്പോഴാണ് ഇട്ടോ, കടുക് പൊട്ടുമ്പോൾ ഉഴുന്നിടും. ഉഴുന്നും കൂടി ഇട്ടിട്ട് നമ്മൾ തേങ്ങ, വറ്റൽമുളക്, തേങ്ങ, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. വറുത്തെടുത്ത് നമ്മൾ ചക്ക ഓൾറെഡി ഇപ്പോൾ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിലോട്ട് ഇടും. ചക്ക നമ്മൾ എന്താണ്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ ചേർത്ത് അരച്ച്, പച്ചമുളക് അരച്ച് ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. ആ ഇപ്പം അപ്പം ഞാൻ ഇളക്കുമ്പോഴത്തേക്ക് മാമി ഇതൊന്ന് നോക്കേ. ദൈവം നന്നായി ചൂടായിട്ടുണ്ടേ, ഇവിടെ നന്നായി മൂത്തു വന്നു. അപ്പോൾ ചക്ക, നമ്മുടെ ചക്ക കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും വറ്റൽമുളകും ചെറിയ ഉള്ളിയും ഉഴുന്നും കടുകും ഒക്കെ വറുത്തിടുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം, അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. നമുക്ക് ചക്ക നമ്മൾ ചന്തയിൽ നിന്നും വാങ്ങിയാണ് എടുക്കുന്നത്. പണ്ടൊക്കെ വീട്ടിലെ ഇഷ്ടം പോലെ ചക്ക സുലഭമായി കിട്ടുമായിരുന്നു. ഇപ്പോൾ ചക്കയ്ക്ക് കൊതിയാണ്, ചക്ക കിട്ടാനില്ല, പൈസ കൊടുത്താണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ അയലമുള കിട്ടാതും ചക്ക കൂട്ടാനും. അപ്പോൾ സൂപ്പറായിട്ടായിരിക്കും ഇന്നത്തെ ഉച്ചയൂണെന്നൊരു തർക്കമില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ ന്യൂ ഇയർ സ്പെഷ്യൽ എന്താണ് എല്ലാവരും കമൻ്റായി പറയുക. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇതേ കറി നന്നായി വറ്റി നല്ല സൂപ്പർ മണത്തോടുകൂടി കിടക്കുന്നുണ്ട്. ചൂട് ചോറും ചക്ക കൂട്ടാനും ഈ മീൻകറിയും എന്ത് ടേസ്റ്റാണെന്നറിയാവോ. വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ഒരു കറിവേപ്പിലയേ കിട്ടിയുള്ളൂ, ഉടക്ക കറിവേപ്പിലയേ ഉള്ളൂ, അത് ഇടണ്ടെന്ന് വിചാരിച്ചു. സെറ്റ് അങ്ങനെയിട്ടുണ്ടല്ലോ, ഇതുപോലെ ഇല വെട്ടിയിട്ട് പുതുവത്സരമല്ലേ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ആവാമെന്ന് കരുതി. നമ്മുടെ സ്പെഷ്യൽ മീൻകറിയും ചോറും ഉണ്ടെങ്കിൽ എനിക്ക് മറ്റൊന്നും വേണ്ട, അതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത്. അതേ എല്ലാം കൂടെ വെച്ച്. അപ്പോൾ അയലമുളകിട്ടത്, ചക്ക എരിശ്ശേരി, വെളുത്തുള്ളി തീയൽ, ഇത്രയും കൂട്ടിയാണ് ഇന്ന് ന്യൂ ഇയർ ലഞ്ച്. പുതിയ വർഷം, പുതിയ തുടക്കം, നല്ല ഭക്ഷണത്തിൽ നിന്ന്, രുചിയുള്ള ഭക്ഷണത്തിൽ നിന്നാവട്ടെ. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഭക്ഷണം എനിക്ക് ഒരു വീക്ക്നെസ്സാണ്, കഴിക്കുകയും കഴിപ്പിക്കുകയും ചെയ്യുക എന്നത്. അപ്പോൾ നിങ്ങൾ കരുതും എൻ്റെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ എന്താണ് വെയിറ്റ് കൂടുതൽ കഴിച്ചിട്ടാണ്. പക്ഷേ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരോട് അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവരോട് നന്നായി ആസ്വദിച്ച് ആഹാരം കഴിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് വെച്ചിട്ട് വാരി വലിച്ചിട്ടല്ല. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹം. ദേ രാത്രി ഇതും കൂടി കഴിഞ്ഞാണ് ഞാൻ അവസാനിപ്പിച്ചത്. താങ്ക് യു.